ഏകദേശം 28 വർഷങ്ങൾക്ക് മുമ്പ് മാസം 1000മോ മറ്റോ ശമ്പളം കിട്ടിയിരുന്ന വെറും അടുക്കളക്കാരിയായിരുന്ന അച്ചാമ്മയ്ക്ക് വേണ്ടി വാദിക്കുവാൻ സിറ്റിംഗിന് ലക്ഷങ്ങൾ വാങ്ങുന്നു എന്ന് പറയപ്പെടുന്ന ഹരീഷ് സാൽവേ വന്നെങ്കിൽ അവർക്ക് വേണ്ടി പണം മുടക്കിയത് സഭയല്ലേ? ഈ കേസിൽ സഭ അനാവശ്യമായി കൈകടത്തി എന്നതിൻ്റെ തെളിവല്ലേ അത്? ഈ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടി സഭ 500 കോടിയോളം രൂപ ചെലവഴിച്ചില്ലേ? ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത് ഫാദർ കോട്ടൂരിൽ നിന്നും ലക്ഷങ്ങൾ പ്രതിഫലമായി വാങ്ങിയിട്ടല്ലേ? തീർച്ചയായും ആരിലും സംശയം ജനിപ്പിക്കുന്ന ഈ ചോദ്യങ്ങൾക്കുള്ള എന്റെ മറുപടി ഇപ്രകാരമാണ്. നമസ്കാരം, റോക്ക് വാലി മൾട്ടിവേഴ്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഫാദർ ജോബി പാറക്കച്ചെരുവൾ തോമസ്. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അച്ചമ്മ ശരിക്കും ആരാണ്? അടുക്കളയിൽ ജോലി ചെയ്താൽ വെറും അടുക്കളക്കാരി ആയിരിക്കും എന്ന സാമാന്യ ചിന്തയുടെ ഇരയാണ് അവർ. സിസ്റ്റർ അഭയയും സിസ്റ്റർ സെഫിയുമൊക്കെ അംഗങ്ങളായിരുന്ന സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിലെ നിത്യവ്രത വാഗ്ദാനം ചെയ്ത ഒരു അംഗമാണ് ഈ അച്ചാമ്മ ചേച്ചി. നിത്യവ്രതം എന്നത് സാമാന്യ അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടി വിവാഹം ചെയ്ത് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി അവിടെ ആ കുടുംബത്തിന്റെ സമ്പൂർണ്ണ അംഗമായി മാറുന്നതിന് തുല്യമാണ്. സിസ്റ്റേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക സഭാ വസ്ത്രം ധരിക്കുന്ന വ്യക്തികൾ, ചേച്ചിമാർ എന്ന് വിളിക്കപ്പെടുന്ന സാരി വേഷം ധരിക്കുന്ന സഹായക അംഗങ്ങൾ, ഇങ്ങനെ രണ്ട് വിഭാഗം അംഗങ്ങളാണ് ഈ സന്യാസ സമൂഹത്തിന് ഉള്ളത്. ഇവർ നിത്യവ്രതം ചെയ്യുന്ന അന്ന് മുതൽ ഇവരുടെ മരണാനന്തര ചടങ്ങുകൾ വരെ നടത്തുക എന്നത് ഇവർ അംഗങ്ങളായിരിക്കുന്ന സന്യാസ കുടുംബത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ഈ സന്യാസ സമൂഹത്തിന്റെ അനുദിന വ്യാപാരങ്ങൾ രേഖപ്പെടുത്തുന്ന നാളാഗമ പുസ്തകം അനുസരിച്ച് നമ്മുടെ അച്ചാമ്മ 1990 ഏപ്രിൽ 18 മറ്റ് 7 അംഗങ്ങളോടൊപ്പം കല്ലറ എന്ന സ്ഥലത്ത് വെച്ച് കുരിശുമാലയും സ്വീകരിച്ച് നിത്യവ്രത വാഗ്ദാനം ചെയ്തു എന്നാണ്. 150 ആളുകൾ തിരുക്കർമ്മങ്ങളിലും തുടർന്നുള്ള കാപ്പി സൽക്കാരത്തിലും പങ്കുചേർന്നു എന്നും മേൽപ്പറഞ്ഞ രേഖ വ്യക്തമാക്കുന്നു. 1990 മുതൽ ഒരു സന്യാസ സമൂഹത്തിന്റെ സ്ഥിരാംഗമായ ഒരാളെ വെറും അടുക്കളക്കാരി എന്ന് വിളിക്കുന്നതിന് പകരം അടുക്കളക്കാരിസ്ഥ എന്നെങ്കിലും വിളിക്കേണ്ടിയിരിക്കുന്നു. തങ്ങളുടെ സന്യാസിനി സമൂഹത്തിലെ ഒരു സ്ഥിര അംഗത്തിനു വേണ്ടി, തങ്ങളുടെ സന്യാസ കുടുംബ അംഗത്തിനു വേണ്ടി, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചതിക്കുഴിയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി കഴിവും പ്രാപ്തിയുമുള്ള വക്കീലിനെ നിയമിച്ചത് ഈ സന്യാസിനി സമൂഹം തന്നെയാണ്. ഈ സന്യാസിനി സമൂഹം തങ്ങളുടെ ഉപജീവനം നടത്തുന്നത് അതിലെ അംഗങ്ങൾ വിവിധ തരം ജോലികളിൽ ഏർപ്പെട്ട് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ്, അല്ലാതെ പള്ളികളിൽ വിശ്വാസികൾ ഇടുന്ന നേർച്ച കാഴ്ചകൾ കൊണ്ട് അല്ല. ഇവർ സ്വന്തമായി ഒരു പള്ളിയും നടത്തുന്നുമില്ല. ഇനി എന്തിനാണ് ഈ ഹരീഷ് സാൽവയെ കൊണ്ടുവന്നത്? നാർക്കോ അനാലിസിസിലൂടെ അതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ തങ്ങളുടെ നിരപരാധിത്വം വെളിപ്പെടുമെന്ന് കരുതി അതിൽ പങ്കെടുത്ത ആളുകളാണ് സിസ്റ്റർ സെഫിയും 2 വൈദികരും. അന്വേഷണ ഏജൻസിയെ പൂർണ്ണമായും ഇവർ വിശ്വസിച്ചാണ് തങ്ങളുടെ സമ്മതം നാർക്കോയ്ക്ക് വേണ്ടി നൽകിയത്. എന്നാൽ നിർഭാഗ്യവശാൽ നാർക്കോയും അനുബന്ധ പരിപാടികളും വലിയ ഒരു ചതിയായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ എല്ലാവരും വൈകി. രാവിലെ പുട്ടും കടലയും കഴിച്ച ഒരാളെ മയക്കുമരുന്ന് കുത്തിവെച്ച് പാതി ഉറക്കത്തിന്റെയോ ഹലൂസിനേഷന്റെ മയക്കാഴ്ചകളിലോ എത്തിച്ചതിനു ശേഷം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. രാവിലെ കാപ്പിക്ക് എന്താണ് കഴിച്ചത്? ഏതോ ലോകത്ത് കഴിയുന്ന തലച്ചോർ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കും. അവർക്ക് വേണ്ട ഉത്തരം ഇവർ രാവിലെ കഴിച്ച പുട്ടും കടലയും എന്നായിരിക്കില്ല, കപ്പയും മീനും എന്നാണ് എന്ന് കരുതുക. അപ്പോൾ അടുത്ത ചോദ്യം ഇങ്ങനെയായിരിക്കും, കപ്പയും മീനുമാണോ കഴിച്ചത്? മായാലോകത്ത് തപ്പിത്തടയുന്ന തലച്ചോർ കപ്പയും മീനും എന്ന് ചിലപ്പോൾ ഏറ്റുപറയും. പറഞ്ഞില്ലെങ്കിൽ പറയുന്നതുവരെ അവർ ഇതേ ഉത്തരം ചോദ്യമായി സജസ്റ്റ് ചെയ്യും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും അവർ കപ്പയും മീനുമെന്ന് പറയും, അവരെക്കൊണ്ട് പറയിപ്പിക്കും. ഇനി ആദ്യം അവർ ചോദിച്ച ചോദ്യവും ഇപ്പോൾ നാർക്കോയ്ക്ക് വിധേയരായവരെ കൊണ്ട് ഇവർ പറയിച്ച ഉത്തരവും ഒഴിച്ച് ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തതിനു ശേഷം ഇവ രണ്ടും കൂട്ടിച്ചേർത്താൽ ചോദ്യവും ഉത്തരവും ഇപ്രകാരമായിരിക്കും. ചോദ്യം,
രാവിലെ കാപ്പിക്ക് കഴിച്ചത് എന്താണ്? ഉത്തരം കപ്പയും മീനും. ശരിക്കും അവർ കഴിച്ചതോ പുട്ടും കടലയും. ഇത് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്ന പൊതുജനം യാതൊരു സംശയവുമില്ലാതെ ഉറപ്പിക്കും അവർ രാവിലെ കഴിച്ചത് കപ്പയും മീനുമെന്ന്. അവർ അങ്ങനെയല്ലേ പറഞ്ഞത്? അവർ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടു, ചെവികൾ കൊണ്ട് കേട്ടു, ഇനി ഞങ്ങൾക്ക് സാക്ഷികളെ കൊണ്ട് എന്താവശ്യം? അതെ, ഇതാണ് ചുരുങ്ങിയ വാക്കുകളിൽ ശാസ്ത്രീയ നാർക്കോ എന്ന അശാസ്ത്രീയ ഉടായിപ്പ് പരിപാടി. ഈ നാർക്കോ ഇങ്ങനെ നടത്തി അവരെ ചതിച്ചു എന്ന് മാത്രമല്ല, ഈ തട്ടിപ്പ് വീഡിയോ ചാനലുകൾ വഴി സംപ്രേഷണം ചെയ്ത് പൊതുജനങ്ങൾക്കിടയിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്നതിൽ അന്വേഷണ ഏജൻസികളോ തൽപര കക്ഷികളോ വിജയിച്ചു എന്നും പറയാം. ഇതിന്റെ പിറകിലെ തിരിമറികൾ അറിയാതെ മേൽപ്പറഞ്ഞ വീഡിയോകൾ കണ്ട് വിശ്വസിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാനും പറ്റില്ല. അത്രയ്ക്ക് വിശ്വാസയോഗ്യമായ രീതിയിലാണ് ഏതോ അജ്ഞാത സംവിധായകൻ ഈ നാർക്കോ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ തന്റെ വിധിന്യായത്തിൽ നാർക്കോ വീഡിയോയിലെ തിരിമറി വ്യക്തമാക്കുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അച്ചാമ അടക്കം 3 സന്യാസിനികളെ കൂടെ നാർക്കോയ്ക്ക് വിധേയമാക്കി മേൽപ്പറഞ്ഞവരെ പോലെ അവഹേളിക്കണമെന്ന് CBIക്ക് തോന്നിയത്. അന്വേഷണ ഏജൻസിയുടെ ചതി മനസ്സിലാക്കി തങ്ങളുടെ സന്യാസ സമൂഹ അംഗങ്ങളെ സംരക്ഷിക്കുവാനാണ് പ്രമുഖനായ ഹരീഷ് സാൽവേയെ തന്നെ എത്തിച്ചു വാദിപ്പിച്ചത്. തന്റെ കുഞ്ഞിന് രോഗം വന്നാൽ സ്ഥലത്തെ ഏറ്റവും നല്ല ആശുപത്രിയിൽ ഏറ്റവും മികച്ച ഡോക്ടറെ കാണിക്കണം. പക്ഷേ തന്റെ അടുത്തുള്ള ഒരു പാവപ്പെട്ടവന്റെ കുഞ്ഞിന് രോഗം വന്നാൽ അടുത്തുള്ള ഏതെങ്കിലും വൈദ്യന്റെ ചികിത്സ മതി, ആ കുഞ്ഞ് ജീവിച്ചാലെന്ത്, മരിച്ചാൽ തനിക്കെന്ത് എന്ന് ചിന്തിക്കുന്നവരോട് എന്ത് പറയാൻ? നിർഭാഗ്യവശാൽ CBI കോടതിയുടെ വിധിന്യായത്തിൽ സന്യാസ സമൂഹ അംഗമായ ഈ അച്ചാമയെക്കുറിച്ച് പറയുന്നത് പോർലി പെയ്ഡ് കുക്ക് എന്നാണ്. തുച്ഛമായ പ്രതിഫലത്തിന് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ത്രീ. ശരിക്കും ഈ അച്ചാമ ആരാണ്? ഈ അച്ചാമ ആരെന്നാണ് കോടതി പറയുന്നത്? ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ ഇനി ബാക്കി ഈ വിധിന്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ ഏതു വഴി പോകുമെന്ന് സംശയമില്ലാതെ ഉറപ്പിക്കാം. എങ്ങനെ ഒരു വിധിന്യായം എഴുതരുത് എന്നതിന് ഉദാഹരണമായി ഈ വിധിന്യായം ഭാവിയിൽ ലോ സ്കൂളുകളിൽ പഠിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇതോടനുബന്ധിച്ച് മറ്റൊന്നുകൂടെ പറയണം. സഭാസമുദായ അംഗമായ ഒരു പ്രമുഖ ന്യായാധിപൻ ഈ നാർക്കോ നടത്തിയ സ്ഥലം സന്ദർശിച്ചത് തീർച്ചയായും തെറ്റായിപ്പോയി. അത് അധികാര ദുർവിനിയോഗം ആയിരുന്നു എന്നാണ് എന്റെ വിലയിരുത്തൽ. അദ്ദേഹം അവിടെ ചെന്നിട്ടും ഇത്രയും വളച്ചൊടിച്ച ഒരു നാർക്കോ വീഡിയോ ആണല്ലോ പുറത്തു വന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇല്ലാത്ത സ്വാധീനം തനിക്ക് ഉണ്ട് എന്ന് തന്റെ സഭാസമുദായക്കാരെ കാണിക്കുവാൻ വേണ്ടി മാത്രമാണോ അയാൾ അവിടെ പോയത് എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഏതായാലും ഒന്നുറപ്പാണ്, അയാൾ അവിടെ പോയ വകയിൽ ഗുണം ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആ ഒരു പോക്ക് വരുത്തിവെച്ച സംശയങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ സഭയ്ക്കും സമുദായത്തിനും വളരെ വലിയ ദോഷമാണ് ഉണ്ടാക്കിയത്. ഇനി ഭാവിയിലെങ്കിലും സഭാസമുദായ അംഗങ്ങളായ രാഷ്ട്രസേവകർ ഇങ്ങനെയൊക്കെ സഭയെ സഹായിക്കുവാൻ ദയവായി ശ്രമിക്കരുത് എന്നാണ് എന്റെ അപേക്ഷ. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഷെവലിയർ പട്ടമൊക്കെ കൊടുത്ത് ആ ബഹുമാന്യ വേഷത്തെ കോമാളി വേഷമാക്കരുത്. അത് സഭയ്ക്കു വേണ്ടി പട പൊരുതിയവർക്കുള്ള വേഷമാണ്, സഭയെ കുഴിയിൽ ചാടിക്കുന്നവർക്കുള്ളത് അല്ല. ഓരോരോ വേഷങ്ങൾ ലഭിക്കുവാനായിരിക്കും ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സഭയെ സംരക്ഷിക്കേണ്ടത് എപ്പോഴും സത്യസന്ധതയും സുതാര്യതയും മാത്രമാണ്. ഇത് രണ്ടുമില്ല എങ്കിൽ സഭയെ ദൈവം പോലും കൈവിടും. ഫാദർ പൂതൃക്കയിൽ തിരുഹൃദയ ദാസ സമൂഹം എന്ന സന്യാസ ആശ്രമത്തിലെ അംഗമാണ്. നാം മുമ്പ് അച്ചാമയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ നിത്യവ്രതം മുതൽ അദ്ദേഹം ആ സന്യാസ കുടുംബത്തിലെ അംഗമാണ്. തന്റെ പിതൃസ്വത്തിന്റെ ഓഹരി കൂടി ഒരു സന്യാസിയാകുമ്പോൾ ഒരാൾ തന്റെ സമൂഹത്തെ ഏൽപ്പിക്കുന്നു. തന്റെ കുടുംബവുമായി എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്ന ഒരു സന്യാസിയുടെ ഭവനം ഇനി അദ്ദേഹത്തിന്റെ ആശ്രമം മാത്രമാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ നിത്യവ്രത വാഗ്ദാനത്തിന്റെ അന്നു മുതൽ മരണാനന്തര ശുശ്രൂഷകൾ വരെ നടത്തുക എന്നത് ആ സന്യാസ സമൂഹത്തിന്റെ കടമയുമാണ്. അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറായിരുന്നു. സന്യാസി എന്ന നിലയിൽ തന്റെ ശമ്പളം തീർച്ചയായും പൂർണ്ണമായും അദ്ദേഹം തന്റെ ആശ്രമത്തിൽ ഏൽപ്പിക്കുകയായിരുന്നിരിക്കണം. അതിനാൽ ഇദ്ദേഹത്തിനു മേൽ വന്നു ഭവിച്ച കേസിനു വേണ്ട ചിലവുകൾ വഹിച്ചത് ആ സന്യാസ സമൂഹമാണ്. പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ടോ പള്ളികളിൽ ഇടുന്ന നേർച്ച കാഴ്ചകൾ കൊണ്ടോ അല്ല ഈ സന്യാസ സമൂഹവും നിത്യവൃത്തി കഴിക്കുന്നത്.
മറിച്ച് സമൂഹ അംഗങ്ങൾ ചെയ്യുന്ന വിവിധതരം ജോലികളുടെ പ്രതിഫലം തുടങ്ങിയവയിലൂടെയാണ്. തങ്ങളുടെ ഒരു കുടുംബാംഗത്തിന് വന്ന് ഭവിച്ച ഈ നിർഭാഗ്യകരമായ അവസ്ഥയിൽ ആ സമൂഹ അംഗങ്ങൾ ഒന്നു ചേർന്ന് നിലകൊണ്ടു എന്നതും കഠിനാധ്വാനത്തിലൂടെ ചിലവുകൾക്ക് വേണ്ട പണം കണ്ടെത്തി എന്നതും മറ്റു പലരും കണ്ടു പഠിക്കേണ്ട മാതൃകയാണ്. അതുകൊണ്ട് പൊതുവായ അർത്ഥത്തിൽ സഭ ഇദ്ദേഹത്തിനു വേണ്ടിയും പണം ഒഴുക്കി എന്ന് പറയുന്നതിൽ സത്യം ഒട്ടും ഇല്ല. ഫാദർ കോട്ടൂർ നിർഭാഗ്യവശാൽ ഒരു രൂപതാ വൈദികൻ ആണ്. നിർഭാഗ്യവശാൽ എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. എന്നും എവിടെയും ഒറ്റപ്പെടുകയും ചെണ്ട പോലെ തല്ലുകൊള്ളുകയും ചെയ്യുന്നവനാണ് ഒരു രൂപതാ വൈദികൻ. പൂരത്തിന് തിടംപേറ്റുന്ന ആനയാണ്. പക്ഷെ പൂരം കഴിഞ്ഞാൽ ഒരു പനം പട്ട എങ്കിലും കിട്ടിയാൽ ഭാഗ്യം. കൊമ്പ് അല്പം ഒടിഞ്ഞാൽ, തല അല്പം താഴ്ന്നാൽ അതൊന്നും വേണ്ട, ഈ ആന കൊള്ളില്ല എന്ന് വെറുതെ ആരെങ്കിലും പറഞ്ഞാൽ, തങ്ങൾ പറയുന്നിടത്ത് മുട്ടുകുത്തുന്നില്ല, പിണ്ടമിടുന്നില്ല എന്ന് ഏതെങ്കിലും നാട്ടു പ്രമാണിമാർ പറഞ്ഞാൽ ഉടനെ കൂപ്പിലേക്ക് തടി വലിക്കുവാൻ അവയെ വലിച്ചെറിയുന്ന സ്വാർത്ഥമതികളായ ആന ഉടമകൾ. രൂപതാ വൈദികൻ നാം മുമ്പ് കണ്ടവരെ പോലെ ഒരു സന്യാസി അല്ല. ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളത്തിന്റെ 25% അതിൽ അധികമോ അവർ സ്വന്തം രൂപതയ്ക്ക് കൊടുക്കാറുണ്ട്. പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ മാസപ്രതിഫലം എന്നത് മാസാവസാനം കൂട്ടിമുട്ടിക്കുവാൻ നോക്കിയാൽ എത്താത്ത ഒരു തുകയുമാണ്. എന്നാൽ അവരുടെ സെമിനാരി പഠനം മുതൽ ചെലവുകളുടെ ഒരു ഭാഗം മുടക്കുന്നത് അവരുടെ കുടുംബ അംഗങ്ങളുമാണ്. അവരുടെ മരണാനന്തര ശുശ്രൂഷകൾ വരെ കുടുംബാംഗങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നതിനാൽ തന്റെ വരുമാനവും പെൻഷനും കുടുംബസ്വത്തും തന്റെ കുടുംബാംഗങ്ങളുടെ സ്വത്തും അവരുടെ വരുമാനവും ഒക്കെ നിർഭാഗ്യവശാൽ ഈ കേസിനു വേണ്ടി ചിലവഴിക്കേണ്ടി വന്ന, ഇപ്പോഴും ചിലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. രൂപതാ വൈദികനായതിനാൽ വിധിവാചകം കേട്ട് കോടതിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്ന് താൻ തിരിഞ്ഞു നോക്കി ആരെയും കണ്ടില്ല എന്ന ശ്ലീവാപാതയിലെ വാക്കുകൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലും അന്വർത്ഥമാവുകയും ചെയ്തു. 500 കോടി രൂപയാണ് സഭ ഇതുവരെ ചെലവഴിച്ചത് എന്നാണ് പലരും ആരോപിക്കുന്നത്. അവർക്ക് ഈ കണക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഞാൻ മേൽ വിവരിച്ചത് പ്രകാരമാണ് ഈ കേസിന്റെ നടത്തിപ്പിനു വേണ്ടി ഒരു വ്യക്തിയും 2 സന്യാസ ആശ്രമങ്ങളും പണം ചെലവഴിച്ചത്. കോട്ടയത്തെ അതിരൂപത അല്ല, അല്ലെങ്കിൽ സഭ എന്ന് പൊതുവെ പറയുന്ന സ്ഥാപനവും അല്ല. ഏതായാലും ഈ വിഷയത്തിൽ സഭാധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു സംശയ ദൂരീകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. സംശയമുന്നയിക്കുന്നവർക്ക് വ്യക്തമായ ഉത്തരം കൊടുക്കുക എന്നത് പൊതുസമൂഹത്തിൽ തുടരുന്ന സഭയുടെ കടമയാണ്. സഭ ഉത്തരം കൊടുത്തില്ല എങ്കിൽ ഉന്നയിക്കപ്പെട്ട സംശയം തന്നെ ഉത്തരമായി മാറും. നിർഭാഗ്യവശാൽ അതാണ് നാട്ടുനടപ്പ്. ഇനി ഇത്രയും നാൾ സഭ പണം മുടക്കി ശിക്ഷാവിധി നീട്ടിവെച്ചു എന്ന് പറയുന്നത് കേൾക്കുവാൻ നല്ല രസമുള്ള വാദമാണ്. പക്ഷെ ഇന്ത്യൻ നീതിന്യായ കോടതികൾ എന്ന് പറയുന്നവ സഭയുടെ മാത്രം കൈവെള്ളയിൽ കിടന്ന് തുള്ളുന്നവരും പാവകളാണ് എന്ന് ദയവായി പറയരുത്. ഇത്രയും നാൾ സഭയുടെ പണം മേടിച്ച് നീട്ടിവെച്ച വിധി ഈ വർഷം കൊറോണ കാരണം സഭയുടെ പണം തീർന്നു പോയതുകൊണ്ട് പെട്ടെന്ന് പുറത്തു വന്നു എന്ന് പറയുന്നതും ഇന്ത്യൻ ജുഡീഷ്യറിയെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? എന്റെ വീഡിയോകൾ വെറും പെയ്ഡ് ന്യൂസ് അല്ലേ? ഞാൻ ഫാദർ കോട്ടൂരിൽ നിന്ന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയല്ലേ ഈ വീഡിയോകൾ ചെയ്യുന്നത്? ചോദ്യം എന്നെക്കുറിച്ചാണ്. ഈ കേസോ ഇതിന്റെ ന്യായ അന്യായങ്ങളോ ഒരിക്കലും അന്വേഷിക്കാറില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ വിധി വന്നു കഴിഞ്ഞ് സഭാധികാര കേന്ദ്രങ്ങളിലും അൽമായ നേതൃത്വത്തിനിടയിലും വിശ്വാസികൾക്കിടയിലും കണ്ട ശ്മശാന മൂകത എന്നെ അത്ഭുതപ്പെടുത്തി. വിധി ന്യായം പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞപ്പോൾ വിധിക്കപ്പെട്ടവർ അന്യായമായി ആണ് വിധിക്കപ്പെട്ടത് എന്ന് എനിക്ക് ബോധ്യമായി. നിരപരാധികളുടെ ചോരയ്ക്കുവേണ്ടി മുറവിളി കൂട്ടുന്ന മഹാഭൂരിപക്ഷത്തിന് എതിരെ പേടിച്ചരണ്ട് മുഖം രക്ഷിക്കുവാൻ എലിമാളങ്ങളിൽ ഒളിച്ച നേതൃത്വത്തിനെതിരെ സംസാരിക്കുക എന്നത് എന്റെ കടമയാണ് എന്ന് ഞാൻ കരുതി. അവനെ ക്രൂശിക്കുക എന്ന ആരവത്തിന്റെ ഭാഗമാകാനോ നിരപരാധിയെ ക്രൂശിക്കുന്നത് കണ്ട് ഓടി ഒളിച്ചവരുടെ കൂടെ എണ്ണപ്പെടുവാനോ എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു. അവർ നിരപരാധികൾ ആയിരുന്നിട്ടും ശിക്ഷിക്കപ്പെട്ടെങ്കിൽ അവർക്കു വേണ്ടി ശബ്ദമുയർത്തുവാൻ സാധിക്കുമായിരുന്ന ഞാൻ പേടിച്ചോ എന്റെ സൗകര്യത്തെ പ്രതിയോ മിണ്ടാതെയിരുന്നാൽ അത് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ള പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെയും വരങ്ങളെയും ഞാൻ തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമാകും എന്നും ഞാൻ കരുതി. അന്ധമായി യാതൊന്നിനെയും പിന്തുണയ്ക്കുകയോ എതിർക്കുകയോ ചെയ്യുന്ന ശൈലി എനിക്കില്ല.
അതിന് സഭയും സഭാകാര്യങ്ങളും ആയാൽ പോലും. എനിക്ക് ഉറപ്പു തോന്നുന്ന വിഷയങ്ങളിൽ കാര്യകാരണങ്ങൾ നിരത്തി എൻ്റെ നിലപാടുകൾ യോജിപ്പും വിയോജിപ്പും ഞാൻ വ്യക്തമാക്കാറുണ്ട്. എൻ്റെ ബോധ്യങ്ങൾ വിളിച്ചു പറയുന്നതിന് പ്രതിഫലമോ പ്രശംസയോ ഞാൻ പരിഗണിക്കാറില്ല. അതുപോലെ ആരുടെയും തെറിവിളി എന്നെ ആകുലപ്പെടുത്താറുമില്ല. അപ്പകഷ്ണങ്ങൾക്കു വേണ്ടിയോ കസേരകൾക്കു വേണ്ടിയോ കസേരകളെ ഭയന്നോ വളയുന്ന നട്ടലിൻ്റെ ഉടമയുമല്ല ഞാൻ. എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് സംശയം മാറിക്കിട്ടും. ആരിൽ നിന്ന് എങ്കിലും ഒരു കട്ടൻ ചായ എങ്കിലും പ്രതിഫലമായി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അല്ല ഞാൻ എൻ്റെ വീഡിയോകൾ ചെയ്യുന്നത്. അതിന് ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.